நாலு அஞ்சு ஆறு ஏழு எட்டு 20 இலையிட்ட கணக்கு வருது. கண்ணுக்கு தூரம் 20 இலை கணக்கு வருது. ஃபைலிப் இது கேரளா இங்கேயே ஒரு 20 இலை கிடக்கும். 20 இலை 30 இலை கிடக்கும். மெட்ராஸில் 2 இலை, ஆவடி 2 இலை கிடக்கு. 2 பாக்கு வந்துருக்கு ஆவடி இலை மெட்ராஸ். വണക്കം ചേട്ടാ, ഞങ്ങൾ വീഡിയോ പിടിച്ചിട്ടുണ്ട്. വീഡിയോ പിടിച്ചിട്ടുണ്ട്, ഫോട്ടോ എടുത്ത്. ഇവിടെ കേരള ആൾക്കാർ പറയും ഇവിടെ വേറെ തൊഴിലില്ല. ഞാൻ പറയും ഇത്രയും പങ്കാളി കൊടുക്കുന്നത്. ചേട്ടാ എന്താ ഊര്? എന്താ ഊര്? കൊച്ചിൻ. കൊച്ചിൻ കൊച്ചിൻ 483. 483.